നോക്കൂ, നമുക്കൊരു കല്ലിനെ പ്രതിഷ്ഠിച്ച് ദേവിയാക്കാൻ കഴിയുമെങ്കിൽ യഥാർത്ഥത്തിൽ സന്നദ്ധനായ ഒരു മനുഷ്യനെ ഒരു ദൈവിക ശക്തിയാക്കാൻ നമുക്ക് എന്തുകൊണ്ട് കഴിയുന്നില്ല? ഒന്നുകിൽ അവളുടെ സ്വന്തം സാധനയിലൂടെയാകാം, അല്ലെങ്കിൽ ഒരു കല്ലിനെ ദേവതയാക്കാൻ കഴിയുന്ന ഒരാൾക്ക് ഒരു സ്ത്രീയെ ഒരു ദേവതയോ ഒരു പുരുഷനെ ഒരു ദേവനോ ആക്കാൻ കഴിയില്ലേ? അത് സാധ്യമല്ലേ? വളരെയധികം സാധ്യമാണ്. നിങ്ങൾക്കറിയാമോ, എന്റെ മുത്തശ്ശി, അവരൊരു ഭയങ്കര സ്ത്രീയാണെന്ന് ആളുകൾ പറയുമായിരുന്നു. ഞാൻ അവരെ കാണുമ്പോൾ അവർക്ക് 100 വയസ്സിന് മുകളിൽ പ്രായമുണ്ടായിരുന്നു. ആർക്കെങ്കിലും ദ്രോഹം ചെയ്തുകൊണ്ടല്ല അവരെ ഭയങ്കരിയായ ഒരു സ്ത്രീ എന്ന ആളുകൾ വിളിക്കുന്നത്, മറിച്ച് അവരുടെ ചിരി. കാരണം അവരുടെ ചിരിയിൽ തെരുവ് മുഴുവൻ കുലുങ്ങുമായിരുന്നു. അത്തരത്തിലാണ് അവർ ചിരിച്ചിരുന്നത്. 113 വയസ്സ് വരെ അവർ ജീവിച്ചു. അവരെ വളരെ സമ്പന്നമായ കുടുംബത്തിലേക്കാണ് വിവാഹം കഴിച്ചു കൊണ്ടുപോയത്. വലിയ ഭൂ ഉടമ കുടുംബമായിരുന്നു. അവർക്ക് 68 വയസ്സായപ്പോൾ, അതായത് അവരുടെ ഭർത്താവ് മരിച്ചപ്പോൾ, കുടുംബത്തെ ഉപേക്ഷിച്ച് അവർ പുറത്തുപോയി. എന്നിട്ട് അവർക്ക് വേണ്ടി ഒരു ചെറിയ ക്ഷേത്രം പണിതു. അവരവിടെ ഒരു ദൈവത്തെയും പ്രതിഷ്ഠിച്ചില്ല, അവർ അവരെ തന്നെ സ്വയം പ്രതിഷ്ഠിച്ചു. അവിടെ അവർക്ക് ഇഷ്ടമുള്ള ചെയ്തു, അവരുടെ രീതിയിലുള്ള ആരാധന, അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളെല്ലാം. അവർ നിങ്ങളോട് എന്ത് വേണമെങ്കിലും പറയും. നിങ്ങൾക്കറിയാവോ, അവരവിടെ ഇരിക്കുമ്പോൾ അവർക്ക് ഈ ലോകത്തിലെ എന്തിനെക്കുറിച്ചും നിങ്ങളോട് പറയുവാൻ കഴിയും. യൂറോപ്പിന്റെ ചരിത്രം നിങ്ങൾക്കറിയാം. ആത്മീയ പ്രക്രിയ വളരെ വ്യാപകമായിരുന്നു അവിടെ. ഒരു സംഘടിത മതം സ്ഥാപിക്കാൻ അവർ ശ്രമിച്ചപ്പോൾ അത് വ്യവസ്ഥാപിതമായി പിഴുതെറിയപ്പെട്ടു. അങ്ങനെ ചുട്ട് കൊല്ലപ്പെട്ട 10,00,000 മന്ത്രവാദികളെല്ലാം അവിടുത്തെ സമൂഹത്തിന്റെ യുക്തിക്ക് യോജിച്ചതല്ലാത്ത ചില ഗുണങ്ങൾ പ്രകടിപ്പിച്ച സ്ത്രീകൾ മാത്രമാണ്. എന്റെ മുത്തശ്ശി ഒരു മന്ത്രവാദിനിയെ കണക്കാക്കി ചുട്ടുകളയുമായിരുന്നു അവർ. ഇന്ത്യയിൽ അവർ കത്തിക്കില്ല, പക്ഷെ അവരുടെ ചിരിയെ ഭയപ്പെട്ടിരുന്നു ആളുകൾ. അവർ തീർച്ചയായും ഒരു മന്ത്രവാദിനിയാണ്. അതിനാൽ ഞങ്ങൾക്ക് മന്ത്രവാദിനികളെ വേണം. നമുക്ക് ഈ ലോകത്ത് മന്ത്രവാദിനികളെ ആവശ്യമാണ്. അവരുടെ യുക്തിക്ക് അപ്പുറം കഴിവുള്ള സ്ത്രീകളെ നമുക്ക് ആവശ്യമാണ്. അതുപോലുള്ള പുരുഷന്മാരെയും ആവശ്യമാണ്. നമുക്ക് മനുഷ്യരെ ആവശ്യമാണ്. യുക്തിയുടെ ഭയാനകമായ പരിമിതികൾക്ക് അപ്പുറം ജീവിതത്തെ ഗ്രഹിക്കാനും മനസ്സിലാക്കാനും കഴിവുള്ളവരെ. എനിക്ക് കുറഞ്ഞത് 3 മുതൽ 5 വരെ യഥാർത്ഥ ദേവിമാരെയെങ്കിലും സൃഷ്ടിക്കാൻ ആഗ്രഹമുണ്ട്. ശരിക്കും മാംസവും രക്തവുമുള്ള സ്ത്രീകളെ വ്യത്യസ്ത ഗുണങ്ങളുള്ള യഥാർത്ഥ ദേവികളാക്കി മാറ്റാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ആളുകൾക്ക് അവരെ അത്തരത്തിൽ അനുഭവിക്കുവാനും കഴിയും. ഞങ്ങൾക്ക് ആവശ്യത്തിന് ഊർജമുള്ള ആളുകളുണ്ട്. അവരെ അവിടെ എത്തിക്കാൻ ചില പ്രക്രിയകളിലൂടെ കടന്നു പോകേണ്ടതുണ്ട്. ഊർജത്തിന്റെ തലത്തിൽ അവർ അവിടെയുണ്ട്. അവർ ഇപ്പോൾ അയഞ്ഞ രീതിയിൽ ഊർജ്ജസ്വലരാണ്. നമുക്കവരെ എളുപ്പത്തിൽ മാറ്റിയെടുക്കാനാവുന്നതാണ്. വളരെ എളുപ്പത്തിൽ മാറ്റിയെടുക്കാം. യൂറോപ്പ്, അറേബ്യ, ആഫ്രിക്ക, തെക്കേ അമേരിക്ക എന്നിവിടങ്ങളിൽ ദേവി ആരാധകർ ഉണ്ടായിരുന്നു. ഇന്ത്യയിലും ഉണ്ടായിരുന്നു. അവരുടെ സ്വന്തം ദേവത ഇല്ലാത്ത ഒരു ചെറിയ ഗ്രാമം പോലും ദക്ഷിണേന്ത്യയിലില്ല. വളരെ ചെറിയ ഗ്രാമങ്ങളിൽ പോലും 100 വർഷങ്ങൾക്ക് മുമ്പ് പ്രതിഷ്ഠിക്കപ്പെട്ട ദേവീക്ഷേത്രങ്ങൾ ഇപ്പോഴും വളരെ സജീവമാണ്. യോഗികൾ സ്വന്തം ദേവതകളെ സൃഷ്ടിച്ച് അതിനെ ജീവിപ്പിക്കുന്നു. രാഗിനി, ഡാഗിനി, ചെന്നമസ്തി, കാളി, ഇവയെല്ലാം സ്ത്രീത്വത്തിന്റെ ഭീകരമായ ഭാവങ്ങളാണ്. നിങ്ങൾ നിങ്ങളുടെ അനാഹതയിൽ ചെന്നെത്തുകയാണെങ്കിൽ ഒരു സ്വാഗത
മണി അടിച്ചതായി അവർ കരുതുകയും അവർ വരാൻ പ്രവണത കാണിക്കുകയും ചെയ്യുന്നു. ജീവിക്കുന്ന ദേവീ പാരമ്പര്യം ഒരു മനോഹരമായ ആചാരമാണ്. ഒരു ചെറിയ ക്ഷേത്രത്തിൽ ഇതുപോലെ ഒറ്റയ്ക്കിരിക്കുന്ന പല സ്ത്രീകളെയും ഞാൻ കണ്ടിട്ടുണ്ട്. മറ്റാരെയും പോലും ജനിച്ച ഒരു സ്ത്രീക്ക് ഒരു ദേവതയാകാൻ കഴിയുമെങ്കിൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഈ സാധ്യത എല്ലാവർക്കുമായി തുറന്നിരിക്കുന്നു, ശരിയല്ലേ?